ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സ്റ്റഡി ഗേറ്റ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലെറ്റ് ഇറ്റ് ഗോ എന്ന സോങ്ങിൻ്റെ സമ്മറിയാണ്. ലെറ്റ് ഇറ്റ് ഗോ എന്ന ഈ ഗാനം ക്രിസ്റ്റ്യൻ ആൻഡേഴ്സൺ ലോപ്പസും റോബർട്ട് ലോപ്പസും കൂടി എഴുതിയ പാട്ടാണ്. രണ്ടുപേരും അമേരിക്കക്കാരാണ്. റോബർട്ട് ലോപ്പസ് ക്രിസ്റ്റ്യൻ ആൻഡേഴ്സൺ ലോപ്പസിൻ്റെ ഭർത്താവാണ്. 2014 ബെസ്റ്റ് ഒറിജിനൽ സോങ്ങിനുള്ള അക്കാദമി അവാർഡ് ഈ പാട്ടിനായിരുന്നു. ഈ സോങ് പാടിയിരിക്കുന്നത് അമേരിക്കൻ ആക്ട്രസും സിംഗറുമായ ഇഡീന കിം മാൻസലാണ്. ലെറ്റ് ഇറ്റ് ഗോ എന്നത് ഡിസ്നി ചിത്രമായ ഫ്രോസനിലെ ഒരു പ്രശസ്ത ഗാനമാണ്. തൻ്റെ മാന്ത്രിക ശക്തികൾ പുറത്തായതിനെ തുടർന്ന് അരണ്ടൽ രാജ്യത്തു നിന്നും ഓടിപ്പോകുന്ന എൽസ രാജകുമാരി തനിയെ ഒരു മഞ്ഞുകൊട്ടാരം നിർമ്മിച്ച് പാടുന്ന ഗാനമാണിത്. ഭയം, ഒറ്റപ്പെടൽ, ആത്മസംശയം എന്നിവയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കും സ്വയം അംഗീകരണത്തിലേക്കും എൽസ നടത്തുന്ന മാനസിക യാത്രയാണ് ഈ ഗാനം അവതരിപ്പിക്കുന്നത്. ആളുകൾ എന്തു പറയുമെന്ന ഭയത്തിൽ അവൾ തൻ്റെ മായാശക്തികളെ ഒളിപ്പിച്ചാണ് ജീവിച്ചിരുന്നത്. ഈ ഗാനത്തിലൂടെ എൽസ തൻ്റെ ഭയവും ലജ്ജയും ഉപേക്ഷിച്ച് യഥാർത്ഥ സ്വഭാവം സ്വീകരിക്കുന്നു. ഇനി അവൾക്ക് നിയന്ത്രണങ്ങളില്ല. അവൾ സ്വതന്ത്രയായി ജീവിക്കാൻ തീരുമാനിക്കുന്നു. സ്വയം വിശ്വസിക്കാനും സ്വന്തം ജീവിതം ധൈര്യത്തോടെ സ്വീകരിക്കാനും ഈ ഗാനം പ്രചോദനം നൽകുന്നു. ഇനി നമുക്ക് ലെറ്റ് ഇറ്റ് ഗോ എന്ന ഗാനത്തിൻ്റെ സമ്മറിലേക്ക് കടക്കാം. ഈ സോങ്ങിൻ്റെ തുടക്കത്തിൽ മഞ്ഞുകൊണ്ട് മൂടിയ പർവ്വതത്തിൻ്റെ മുകളിൽ ഒറ്റപ്പെട്ട നിലയിൽ നിൽക്കുന്ന എൽസയെ നമുക്ക് കാണാം. ഈ തണുത്ത ശൂന്യമായ പരിസരം അവളുടെ ഉള്ളിലെ ഏകാന്തതയും ഭയവും പ്രതിഫലിപ്പിക്കുന്നു. സമൂഹം തള്ളിക്കളയുമോ എന്ന ഭയത്തിൽ അവൾ തൻ്റെ മായാശക്തികളെ ജീവിതം മുഴുവൻ മറച്ചു വെച്ചിരുന്നു. പുറത്തെ കൊടുങ്കാറ്റ് അവളുടെ ഉള്ളിലെ വികാര കൊടുങ്കാറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. അവൾ എപ്പോഴും നല്ല പെൺകുട്ടിയായി പെരുമാറി സ്വന്തം സ്വഭാവം ഒളിപ്പിക്കണമെന്ന് പഠിപ്പിക്കപ്പെട്ടിരുന്നു. നിയമങ്ങളും നിയന്ത്രണങ്ങളും പ്രതീക്ഷകളും അവളെ ബന്ധിച്ചു. എന്നാൽ ഇനി തൻ്റെ ശക്തികളെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് അവൾ തിരിച്ചറിയുന്നു. ലെറ്റ് ഇറ്റ് ഗോ എന്ന് പാടുമ്പോൾ ഭയവും ലജ്ജയും മറ്റുള്ളവരുടെ അഭിപ്രായത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഉപേക്ഷിക്കാനുള്ള തീരുമാനം അവൾ എടുക്കുന്നു. ഈ സോങ് മുന്നോട്ട് പോകുമ്പോൾ എൽസ കൂടുതൽ ആത്മവിശ്വാസമുള്ളതും ശക്തമായതുമായ വ്യക്തിയായി മാറുന്നു. സമൂഹത്തിൽ നിന്നുള്ള അകലം അവൾക്ക് സമാധാനവും വ്യക്തതയും നൽകുന്നു. ഒരിക്കൽ അവളെ നിയന്ത്രിച്ച ഭയങ്ങൾ ഇനി അവളുടെ മേൽ സ്വാധീനം ചെലുത്തുന്നില്ല. അവൾ തൻ്റെ യഥാർത്ഥ സ്വഭാവം അംഗീകരിക്കുകയും സ്വന്തം നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. മഞ്ഞും ഹിമവും അവളുടെ ശക്തിയുടെയും പ്രത്യേകതയുടെയും പ്രതീകങ്ങളാണ്. ബ്രിഡ്ജിൻ്റെ ഭാഗത്തിൽ എൽസയുടെ മായാശക്തികൾ മനോഹരവും തടയാനാകാത്തതുമായ രൂപത്തിൽ ചിത്രീകരിക്കപ്പെടുന്നു. അവൾ സൃഷ്ടിക്കുന്ന ഐസ് കൊട്ടാരം അവളുടെ പുതുജന്മത്തിൻ്റെയും സ്വയം അംഗീകരണത്തിൻ്റെയും പ്രതീകമാണ്. കഴിഞ്ഞ കാലത്തെ വേദനകൾ അവൾ പിന്നിലാക്കുന്നു. ഗാനത്തിൻ്റെ അവസാനം ഭയമില്ലാതെ വെളിച്ചത്തിൽ നിൽക്കുന്ന ഒരു സ്വതന്ത്രയും ആത്മവിശ്വാസമുള്ളവളുമായ എൽസയെ നാം കാണുന്നു. സ്വാതന്ത്ര്യവും സ്വയം അംഗീകരണവും ധൈര്യവും ആഘോഷിക്കുന്ന ഗാനമാണ് ലെറ്റ് ഇറ്റ് ഗോ എന്നത്.